ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവരും പ്രണാമം. പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം തം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധിഭ്യോ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദിക്ക് ജഗുരുദേവ് ജനത് കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. ഇന്നലെ എടുത്തത് പന്ത്രണ്ട് വരെ പ്രഭു. 12 എടുത്തു. 12 വരെ എടുത്തത് അല്ലേ? 13 എടുക്കണം അല്ലേ? ഹരേ കൃഷ്ണ. കൃഷ്ണാമി ചൗഷധി സർവ സോമഭൂതരസാൽ. നമ്മള്
അതിലാണ് ശരിക്കും ഭഗവാന്റെ ലോകത്തെ വർണ്ണിക്കുന്നതും പിന്നെ എങ്ങനെ ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പോണത് എങ്ങനെയാണെന്നൊക്കെ നമ്മളോട് പറഞ്ഞു തരാണ് അല്ലെ. അതില് കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെയാണ്. അപ്പൊ നമ്മള് സ്വരൂപിച്ചിട്ടുള്ള അവബോധമാണ് നമ്മളെ അടുത്ത ഒരു ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് പറയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാൻ പറയാണ് എല്ലാത്തിൻ്റെ തേജസ് ഞാനാകുന്നു. അപ്പൊ ഞാനില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ നമ്മളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരം ഇല്ല, നമ്മളെപ്പോഴും നിലനിൽക്കുന്നുണ്ടാവും. അതാണ് ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം പറയുന്നത് ഗാമാവിശ്യച ഭൂതാനി ധാരയാത്മഹ മോജസ പുഷ്പാണി ചൗഷധി സർവ സോമഭൂതരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിനും ഉൾപ്പൂകി എന്റെ ശക്തി കൊണ്ട് പ്രഭാതത്തിൽ നിലനിർത്തുന്നു. എന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞ എല്ലാത്തിന്റെയും കാരണങ്ങൾക്ക് കാരണം ഭഗവാൻ തന്നെയാണ് എന്ന് പ്രൂവ് ചെയ്ത് തരാണ് നമുക്ക്. അപ്പൊ ഞാൻ ഓരോ ഗ്രഹത്തിൽ ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ബ്രഹ്മണപദത്തിൽ നിലനിർത്തുന്നു. അപ്പൊ ഭഗവാൻ തന്നെയാണ് എന്താണ് ഗ്രഹങ്ങളെ നിലനിർത്തുന്നതും അതിനുള്ളിൽ ഉൾപ്പൂകുന്നത് ഭഗവാൻ തന്നെയാണ്. അതാണ് നമ്മൾ അഭേദ ഭേദ തത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഭഗവാന് രൂപമുണ്ടോ എന്ന് വെച്ചാൽ രൂപമുണ്ട്, രൂപമില്ല എന്ന് വെച്ചാൽ രൂപമില്ല, ഈ ഒരവസ്ഥ. അപ്പൊ എന്താണ് ഓരോ ഗ്രഹത്തിൽ ഉൾപ്പോവുകയാണ്. അപ്പൊ എന്താണ് നമ്മൾ ഭൗതികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല അത് അല്ലെ. അത് ഒരു വ്യക്തിക്ക് രണ്ട് സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല, വളരെ സിമ്പിളാണ്. പക്ഷെ എന്താണ് ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഒരു ഗ്രഹത്തിൽ ഉൾപ്പോകുന്നതും ഭഗവാനാണ്, ആ ഗ്രഹത്തെ നിലനിർത്തുന്നതും ഭഗവാനാണെന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാന്റെ ശക്തി കറക്റ്റായിട്ട് വിശദീകരിക്കുന്ന ശ്ലോകങ്ങളാണ് ഇതെല്ലാതും. സർവഗ്രഹങ്ങളിലും വായുമണ്ഡലത്തിലും സ്ഥിതി ചെയ്യുന്ന ഈശ്വര ശക്തിയിലാണ്. അപ്പൊ എന്താണ് സർവ ഗ്രഹങ്ങളും വായുമണ്ഡലവും ഒക്കെ നിലനിൽക്കുന്നത് ഈശ്വര ശക്തിയിലാണ്. ഓരോ ഗ്രഹങ്ങളും ഓരോ ജീവിയിലും ഓരോ അണുവിലും ഈശ്വര സാന്നിധ്യമുണ്ട്. ഓരോ ഗ്രഹങ്ങളിലുമുണ്ട്, ഓരോ ജീവിയിലുമുണ്ട്, ഓരോ അണുവിലുമുണ്ട്. അതാണ് പ്രത്യേകത. നമ്മളത് മനസ്സിലാക്കണം. അപ്പൊ എന്നിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ശരീരത്തിലുണ്ട്, എന്നിലുള്ളിലുള്ള ആറ്റം എന്നാണ് അണുവിലുണ്ട്, ഈ ഗ്രഹത്തിലുണ്ട്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാൻ. ആ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അതാണ് ഹിരണ്യകശിപിന്റെ കഥ നമുക്കറിയാം. എല്ലായിടത്തും ഉണ്ടെന്ന് തെളിയിക്കുന്ന കഥയാണത്. അപ്പൊ ഈ ശ്ലോകമാണ് അതിന്റെ ബേസ്. കാരണം ഭഗവാൻ എല്ലാ ഗ്രഹത്തിലുണ്ട്, ഓരോ അണുവിലുണ്ട്, ഓരോ ജീവിയിലുണ്ട്. അതാണ് പ്രത്യേകത. പരംപുരുഷന്റെ ഒരു പൂർണ്ണ അംശമായ പരമാത്മാവ് ഗ്രഹങ്ങളിലും വിശ്വത്തിലും ജീവസത്തിലും പരമാവനിൽ പോലും ഉൾച്ചേർന്നിട്ടുണ്ടെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള പൂർണ്ണാംശമായിട്ടുള്ള പരമാത്മാവാണ് എവിടെ നിൽക്കുന്നത്? എല്ലാ ജീവജാലങ്ങളിലും ഉള്ളിൽ നിൽക്കുന്നത്. നമ്മളെ ജീവാത്മാവിൽ കൂടെ നിൽക്കുന്നത് പരമാത്മാവാണ്. അത് ഭഗവാന്റെ ശക്തിയാണ്, അല്ലാണ്ട് ഭഗവാനല്ല. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമുക്കറിയാം ഏത് വിഷ്ണു? അത് ക്ഷീരോദായസായ വിഷ്ണുവാണ്, നമുക്കറിയാത് അല്ലെ. അത് ഗർഭോദായസായ വിഷ്ണു, ക്ഷീരോദായ. അപ്പൊ ക്ഷീരോദായസായ വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നത്. ഭഗവാനാണെന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയാണ്, സംശയമില്ല. പക്ഷെ അത് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ അതെന്താണ് പരമാത്മാവാണെന്നും അത് ക്ഷീരോദായസായ വിഷ്ണുവാണെന്നും നമുക്ക് പറയാം. അപ്പൊ എല്ലാ ഗ്രഹങ്ങളിലും ഉൾപ്പോകുന്നതും ഭഗവാനാണ്. ഭഗവാന്റെ ശക്തികൾ, ഭഗവാന്റെ വിസ്തരണങ്ങളാണ് അതെല്ലാതും. ഭഗവാൻ ഒന്നേ ഉള്ളൂ, ഭഗവാൻ അത് ഗോലോക വൃന്ദാവനത്തിലുള്ളതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ. പിന്നെ ഭഗവാന്റെ ശക്തിനെ പറ്റി പറയാണ്. ആ ശക്തി ഒരു പിടി മണ്ണിനെ എന്ന പോലെ ഒരു ഗ്രഹത്തിൽ പുലർത്തിപ്പോരുന്നു. ഒരാൾ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന മണ്ണ് താഴെ വീഴാൻ സാധ്യതയില്ല. അപ്പൊ എല്ലാതും ഭഗവാന്റെ കൺട്രോളിലാണ്. അതാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മളൊരു പിടി മണ്ണ് എടുത്തു കഴിഞ്ഞാൽ അത് വീഴൂല. എന്നതുപോലെ ഈ പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുന്നത് ഭഗവാനാണെന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാൻ എല്ലായിടത്തുണ്ട്, എല്ലാവരിലും ഉണ്ട്, എല്ലാ ഗ്രഹത്തിലും ഉണ്ട്. അപ്പൊ ഗ്രഹത്തിൽ എവിടെയാണ് അത് തുറന്നു കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ പറ്റില്ല. അതേപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളിലും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളിലുണ്ട്. പിന്നെ എന്താ പറഞ്ഞത്? ഓരോ ഗ്രഹങ്ങളിലും ഓരോ ജീവിയിലും ഓരോ അണുവിലുമുണ്ട്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ എത്ര അണുക്കൾ ഇതുണ്ട് നമുക്കറിയാം. കുറെ ആറ്റംസ് ഉണ്ട് അല്ലെ നമ്മളുടെ ഉള്ളില്. അതിൻ്റെ ഉള്ളിലും ഭഗവാനുണ്ട്. നമ്മളിലുള്ളിലും, നമ്മൾ എന്നുള്ള പരമാത്മാ രൂപത്തിലും ഭഗവാനുണ്ട്. ഈ ഗ്രഹം എന്നെടുക്കുമ്പോൾ അതിലും ഭഗവാനുണ്ട്.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോ എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ ശക്തികൾ പല രീതിയിൽ ചിതറിയിരിക്കുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ അതിന് ഉദാഹരണങ്ങൾ പറഞ്ഞു തരാണ്, എങ്ങനെയാണ് ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു എന്നതിന്റെ ഉദാഹരണങ്ങളാണ് 12ാമത്തെ ശ്ലോകം തൊട്ട് 15ാമത്തെ ശ്ലോകങ്ങൾ. അതായത് നമ്മൾ ഉള്ളിൽ നിലക്കുന്നുണ്ട്, പ്രപഞ്ചത്തിലുണ്ട്, സൂര്യനാണെങ്കിൽ സൂര്യനിലുണ്ട്, ചന്ദ്രനാണെങ്കിൽ ചന്ദ്രനിലുണ്ട്, ഭൂമിയാണെങ്കിൽ ഭൂമിയിലുണ്ട്. കൃഷ്ണൻ പ്രപഞ്ചതലത്തിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും ഉറവിടമായി. അപ്പൊ അഗ്നി എന്ന് പറയുമ്പോഴും ഭഗവാന്റെ ശക്തി, അല്ലെങ്കിൽ ഭഗവാനാണത്, അല്ലെങ്കിൽ ഭൂമി എന്ന് പറയുമ്പോഴും ഇതൊക്കെ. പിന്നെ കൃഷ്ണൻ ദഹനത്തിന്റെ അഗ്നിയാണ്. അങ്ങനെ അദ്ദേഹം ഭക്ഷ്യവസ്തുക്കൾ ഉത്പാദിപ്പിക്കുകയും ദഹിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ കഴിക്കുന്നതും ഭഗവാന്റെ ശക്തിയാണ്, അത് ദഹിപ്പിക്കുന്നതും ഭഗവാനാണ്. അതാണ് എല്ലാതും ഭഗവാൻ. അതാണ് ബ്രഹ്മമായെന്ന് നമ്മൾ പറയുന്നത്. ഇത് രണ്ടും കൂടെ മിക്സ് ആകുമ്പോഴാണ് ദ്വൈത ഇതും കൂടെ കയറി വരുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലായിടത്തും ഭഗവാന്റെ ചൈതന്യമാണ് എന്ന് പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളാണിത്. കൃഷ്ണൻ ദഹനത്തിന്റെ അഗ്നിയാണ്, ജഡാഗ്നി. നമ്മള് അത് തന്നെയല്ല ശ്ലോകം വന്നത്, അതല്ലേ? ഓക്കെ, ഒരു സെക്കൻഡ് ഞാൻ നോക്കട്ടെ. അത് അടുത്ത ശ്ലോകമാണ് അല്ലെ വരുന്നത്? ഓക്കെ, അടുത്ത ശ്ലോകത്തിലാണ് വരുന്നത്. വൈശ്യാനര അല്ലെ? അടുത്ത ശ്ലോകത്തിലാണ് വരുന്നത്. അപ്പൊ പരമാത്മാവ് എന്ന നിലയിൽ അദ്ദേഹം എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നു. ആവശ്യമായ അറിവ് നൽകപ്പെടുന്നു. അവന് സ്മരണ നൽകപ്പെടുന്നു. കൂടാതെ അവൻ തന്റെ മുൻകാല ജീവിതത്തെ കുറിച്ച് മറക്കുന്നു. അത് അടുത്ത ശ്ലോകത്തിലാണ് വരുന്നത്. 12 തൊട്ട് 16 വരെ ശ്ലോകങ്ങൾ ഒരു ഷോർട്ട് സമ്മറി പോലെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് ഭഗവാൻ ഒരാളുടെ ഉള്ളിൽ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ട്, ഒരണുവിലുണ്ട്, നമ്മുടെ ജീവാത്മാവായിട്ട് അതിലുണ്ട്, എന്ന പ്രപഞ്ചത്തില് മുഴുവനായിട്ട്. ഒരു ഗ്രഹം എടുക്കുമ്പോ ആ ഗ്രഹം എന്ന് പറയുമ്പോ ഒന്നായി, അതില് ഭഗവാൻ, അതിൽ ഓരോ അണുക്കൾ, അതിലെന്നൊരു കുറെ വസ്തുക്കളുണ്ട്, അതിലേ കുറെ ആറ്റംസ് ഉണ്ട് അല്ലെ? നമുക്കറിയാം. ഒരണുണ്ട്, ആ അണുവിലും ഭഗവാനുണ്ട്. അന്ന് ഈ ഭഗവാൻ എവിടെയുണ്ട്? ഗോലോക വൃന്ദാവനത്തിലുണ്ട്. അവിടെ നിന്നുള്ള വിസ്തരണങ്ങളാണ്, അവിടെ നിന്നുള്ള ശക്തികൾ മാത്രമാണ് ബാക്കി എല്ലായിടത്തും ഉള്ളത്. എന്നാൽ രണ്ടും ഒന്ന് തന്നെയാണെന്ന് വെച്ചാൽ ഒന്ന് തന്നെയാണ്. അതാണ് പറയുന്നത്. അതാണ് അപ്പൊ അഗ്നി, അതാണ് അതും ഞാൻ തന്നെയാണ്, എന്റെ ശക്തിയാണ്, എന്റെ തേജസ്സാണ്. അതാണ് പറഞ്ഞത്. അതിൽ ചന്ദ്രൻ, ഇതൊക്കെ ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ എന്റെ തേജസ് ആണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അവിടെ ഞാൻ പറഞ്ഞത് എല്ലാതും ബ്രഹ്മമായി എന്ന് പറയാൻ കാരണം. ശ്ലോകം അതുപോലെ തന്നെയാണ്. അഹം വൈശ്വനരോ ഭൂതോ പ്രാണിനം ദേഹമാശ്രിത പ്രാണപാന സമായുക്ത പ്രച്ചാമന്യം ചതുർവിധം. സകല ജീവികളിലും ഉള്ളിലുള്ള ദഹനാഗ്നി ഞാനാണ്. നമുക്ക് ഊർജം തരുന്നത് അല്ലെ? അഗ്നി എന്ന് പറയുമ്പോൾ ഊർജാണ്. ആ ഊർജം തരുന്നത് ഞാനാണ്. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങൾ ദഹിപ്പിക്കുന്നു. അപ്പൊ ദഹനശക്തി, ദഹിപ്പിക്കുന്ന ആ ശക്തി ഞാനാകുന്നു എന്ന് പറയാണ്. നമുക്കറിയാം, നമ്മൾ കഴിക്കുന്നത് 4 തരത്തിലാണ് ഭക്ഷണം കഴിക്കുക. അത് ഒന്ന് പറയണത് 4 വിധത്തിൽ. ഒന്ന് വിഴുങ്ങേണ്ടവ, ചവച്ചറിക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, വലിച്ചു കുടിക്കേണ്ടവ. ഇത് ഏത് രീതിയിലാണെങ്കിലും അത് മുഴുവനും ചെയ്യുന്നത്, അതിന് ശക്തി കൊടുക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ദഹിക്കുന്ന വസ്തു എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അതൊരു കാര്യമായി. അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ ശരീരം എന്ന് പറയുമ്പോ നമ്മളെ കണ്ണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ആണ് അല്ലെ? നമ്മ കാണാൻ ഉപയോഗിക്കുന്നത് കണ്ണാണ്, കേൾക്കാൻ ഉപയോഗിക്കുന്നത് നമ്മൾ ചെവിയാണ് അല്ലെ? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിനും ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. കണ്ണിന്റെ പണി ചെയ്യുന്നു, ചെവിയുടെ പണി ചെയ്യുന്നു. ഇതെല്ലാം കൂടെ കൂടി വരുന്ന ശരീരമുണ്ട് എന്നത് പറഞ്ഞ പോലെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ ഈ ശരീരം നിലനിൽക്കുന്ന വസ്തുക്കൾ ചുറ്റുപാടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ ഓരോ സ്ഥലത്തും ഭഗവാൻ നിലനിൽക്കുന്ന പറയുന്നത്. അന്ന് ഇൻഡിപെൻഡന്റ് ആണ്, ഡിപ്പെൻഡ് ആണ്. നമ്മളെ ശരീരത്തെ പോലെ എടുത്താൽ മതി. നമ്മളെ ശരീരം എന്താണ്? കണ്ണ് ഇൻഡിപെൻഡന്റ് ആണോ? അതെ അല്ലെ? കണ്ണിന്റെ ഇഷ്ടത്തിന് കാണുന്നത്, കേൾവിയുടെ ഇഷ്ടത്തിനാണ് ജോലികൾ ചെയ്യുന്നത്. പക്ഷെ എല്ലാവരും കൂടെ കണക്റ്റഡ് ആണ് എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ കാര്യം. ഭഗവാൻ എല്ലാത്തിനും ഇൻഡിപെൻഡന്റ് ആണ്, എന്നാൽ ഡിപ്പെൻഡും ആണ്. അതേപോലെ തന്നെ അപ്പൊ അഗ്നി ആയാലും
അതേപോലെ തന്നെ സൂര്യനായാലും ചന്ദ്രനായാലും എല്ലാതിന്റെയും നിലനിൽപ്പ്, ആ തേജസ് എന്ന് പറഞ്ഞത് ഭഗവാനാണെന്ന് പറഞ്ഞു തരാണ്. അടുത്ത ശ്ലോകം. സർവസ്യ ചാഹൃദി സന്നിവിഷ്ടു മസ്മൃതിജ്ഞാനമഹോനച്ച വേദസ്യ സർവരേഹേമ വേദോ വേദകൃത വേദവിദേഹ ചാഹ്യം. സർവജീവികളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അതിനു മുന്നേ എന്താ പറഞ്ഞത്? ഓരോ ഗ്രഹത്തിൽ ഉൾപ്പെടുന്നത് ഞാനാണ്, ഒരണുവിൽ ഞാൻ നിലനിൽക്കുന്നു, ഓരോ ജീവാത്മാവിൽ കൂടെയും ഞാൻ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എന്താണ്? വീണ്ടും ഒന്നും കൂടെ വിശദമാക്കി തരാനാണ്. സർവ ജീവികളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണവും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. ഓർമ്മിക്കാനുള്ള കഴിവ്, മറക്കാനുള്ള കഴിവ്, നമ്മളെ എല്ലാ അറിവും എന്താണ്? എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നതും ഞാനാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. കാരണം വേദങ്ങൾ ഉണ്ടാക്കിയത് ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. ആ വേദം എന്താണെന്ന് മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല. മുഴുവനും മനസ്സിലാക്കാൻ കഴിയുന്നത് ഭഗവാന് തന്നെയായിരിക്കും. അപ്പൊ വേദത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് നമുക്ക് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരാണ്. വേദം എന്തിനു വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാന് വേണ്ടി, ഭഗവാനിലേക്ക് കടക്കാനുള്ള വഴി മാത്രമാണ് വേദങ്ങൾ. കാരണം അത് ഉണ്ടാക്കിയത് ആരാണ്? ഭഗവാനാണ് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ എല്ലാ വേദങ്ങളിലൂടെ അറിയേണ്ടത് എന്നെ തന്നെ എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. നമ്മള് ഈ 4 വേദങ്ങളും പുരാണങ്ങളും ഉപപുരാണങ്ങൾ ഇതൊക്കെ എന്തിനാണെന്ന് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇതിന്റെ അതിൽ പല പല കാര്യങ്ങൾ കാണാം, പല യജ്ഞങ്ങള്, പല ആരാധനകൾ, ഇതൊക്കെ നമുക്ക് കാണാം. ഒരു സംശയമില്ല. നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ, ദേവോപാസനകളും അങ്ങനെ എല്ലാതരം ഉപാസനകളൊക്കെ കാണാം. പക്ഷെ ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? വേദത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്നെ അറിയുക എന്നതാണ് എന്ന് പറയാണ്. അതാണ്. പിന്നെ അത് ഉണ്ടാക്കിയത് ഞാനാണ്. അതുപോലെ അത് അറിയുന്നത്, അത് മുഴുവൻ എന്താണെന്ന് അറിയാൻ എനിക്കേ പറ്റുള്ളൂ, മറ്റാർക്കും കഴിയില്ല എന്ന് പറയാണ്. പിന്നെ എന്താ പറഞ്ഞതും? സ്മരണ, ജ്ഞാനം, മറവി. അപ്പൊ നമ്മൾ മരണത്തിന്റെ ചക്രത്തെ പറ്റിയാണ് അത് പറയുന്നത്. അതായത് എല്ലാ കർമ്മങ്ങളും അദ്ദേഹത്തിൽ നിന്ന് ആരംഭിക്കുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാതും ഭഗവാൻ, കാരണങ്ങൾക്ക് കാരണം ഭഗവാനാണ്. തന്റെ മുൻജന്മ സംഭവങ്ങളെ ജീവാത്മാവ് മറന്നു പോകുന്നു. നമ്മളെ കാര്യം നമുക്കറിയാം അല്ലെ? നമ്മളെ മരണത്തിന് ശേഷം നമ്മളെ മുൻജന്മ അല്ലെങ്കിൽ നമ്മൾ മുൻജന്മ കാര്യങ്ങളൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതിന്റെ കാരണം ഭഗവാനാണ്. അതെന്തിനാണ് നമ്മൾ മറന്നു പോകാനുള്ള കാരണം? നമ്മളെ മുൻജന്മ കാര്യങ്ങള് മറക്കാനുള്ള കാരണം എന്താണ്? അല്ലെങ്കിൽ മറവി ഭഗവാൻ എന്തുകൊണ്ട് നമുക്ക് ആ മറവി തന്നത് എന്തിനാണ്? മറവി നല്ലതാണോ തെറ്റാണോ? നല്ലതിനാണ്. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ജന്മമരണ ചക്രങ്ങളിലൂടെ പരിഹരിക്കും. ജീവിക്കാൻ പറ്റും. ഞാൻ ചോദിക്കുന്നത് മറവി നല്ലതാണോ? നല്ലതല്ല. നല്ലതാണ്. മറവി നല്ലത്. ഇപ്പൊ നമ്മളെല്ലാതും മറന്നു കഴിഞ്ഞാൽ നല്ലതാണോ? ഇങ്ങനത്തെ കാര്യം മറവി എപ്പോഴും നല്ലത് തന്നെയാണ് അല്ലെ? നമ്മൾ ചില കാര്യങ്ങൾ, നമ്മൾ ദുഃഖപരമായിട്ടുള്ള കാര്യങ്ങൾ അത് എപ്പോഴും വിടുന്നത് നമുക്ക് പ്രശ്നങ്ങൾ വരും അല്ലെ? അപ്പൊ മറവി അതാണ് ഭഗവാൻ തരുന്നെന്ന് പറഞ്ഞു. ഭഗവാൻ അറിയാ ഏതാണ് മറക്കേണ്ടത്, ഏതാണ് മറക്കാൻ പാടില്ലാത്തതെന്ന്. അപ്പൊ അതിന്റെ കാരണം ഭഗവാൻ അറിയുന്ന ആരോണ്ടാണ് ആ ഒരു ക്വാളിറ്റി നമുക്ക് തന്നിട്ടുള്ളത്. മറക്കാനുള്ള കഴിവും ഭഗവാൻ തന്നതിന്റെ കാരണം അതാണ് പറഞ്ഞത്. മറക്കാൻ അതാണ് ജന്മങ്ങൾ കാര്യം നമുക്ക് അറിയണ്ട. നമ്മ ഈ ജന്മത്തിലേക്ക് വന്നു, ഈ ജന്മം പിന്നെ നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത് മുൻജന്മ വിധി കൊണ്ട്. അപ്പൊ മുൻജന്മത്തിന്റെ കാര്യം നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. അതാണ് ഭഗവാൻ അവിടെ അത് കട്ട് ചെയ്ത് കളയുന്നത്. അതാണ് പറയുന്നത് മുൻകർമ്മ, തന്റെ മുൻജന്മ സംഭവങ്ങളെ ജീവാത്മാവ് മറന്നു പോകുന്നു. എങ്കിലും മുൻകർമ്മങ്ങളെല്ലാം സാക്ഷിയായിരുന്ന ഭഗവാൻ ഉദ്ദേശിക്കുന്ന അനുസരിച്ച് വേണം ജീവാത്മാവ് പ്രവർത്തിക്കാൻ. തന്മൂലം മുൻജന്മ കർമ്മങ്ങൾ അനുസരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. സ്മരണയും വേണ്ടത്ര അറിവ് നൽകപ്പെട്ടിട്ടും കഴിഞ്ഞ ജന്മങ്ങളെ പറ്റി ജീവൻ മറന്നു പോവുകയാണ്. അപ്പൊ എന്താണ് ഇതിന്റെ സാക്ഷി ആരാണ്? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് ശരിക്കും സാക്ഷി ഭഗവാനാണ്. അപ്പൊ ആ കഴിഞ്ഞ ജന്മത്തിന്റെ ഒരു തുടക്കമാണ് ഈ ജന്മം.
അതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് കഴിഞ്ഞ ജന്മത്തിന്റെ തുടക്കം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ജന്മത്തിന്റെ ഒരു തുടക്കമാണ്. അപ്പൊ എന്താണ് ആ തുടക്കം പൂർത്തീകരിക്കുക നമ്മൾ. അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വീണ്ടും പല കാര്യങ്ങൾ ചെയ്യും, വീണ്ടും കർമ്മബലത്തിൽ വരും, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് വരുന്ന കാര്യങ്ങൾ മുഴുവനും നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും കഴിഞ്ഞ ജന്മത്തിന്റെ ഒരു തുടർച്ചയാണ്, അല്ലെ? വളരെ സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാവാൻ അതിന് പറയാം. ഇപ്പൊ നമുക്ക് പൈസ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സമ്പത്ത് എല്ലാവരും വേണം ജനറൽ ആയിട്ട്, അല്ലെ? അതിനു വേണ്ടിയാണ് എല്ലാവരും ഓടുന്നത്. അതിന്റെ വേറെ പല കാര്യങ്ങളുണ്ടാവും. പൈസ ആവശ്യമില്ല എന്ന് പറയുന്നത് ഇപ്പൊ ആരാം? അംബാനിന്റെ മകനായിട്ട് ജനിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ ആ വ്യക്തിയുടെ കയ്യിൽ പൈസ വന്നു കഴിഞ്ഞു, അല്ലെ? ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായ? അപ്പൊ അതത് കർമ്മങ്ങളാണ്, കർമ്മബലങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ ലഭിക്കണമെന്ന് നമ്മൾ മറക്കാണ്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തത് അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ കണ്ടിന്യൂഷൻ ആണ് നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ നമ്മൾ തന്നെ ചിന്തിച്ചാൽ അറിയാം, ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഇപ്പോഴത്തെ നമ്മുടെ ജീവിതത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ പല സ്ഥലത്ത് എത്തുന്നതും എത്താതിരിക്കുന്നതിന്റെ കാരണങ്ങൾ ചില നിമിത്തങ്ങളാണ്. അപ്പൊ ഇത് എവിടെയോ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ആ നിശ്ചയ പാതയിലൂടെ നമ്മൾ പോണാണ്. അതെന്ന് നമ്മൾ മനസ്സിലാക്കണോ, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജന്മങ്ങൾ വേണ്ടി വരില്ല. അതാണ് ഇതിന്റെ ചുരുക്കം. സ്മരണയും അതേപോലെ തന്നെ സ്മരണ നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ മറവിയും വേണം. ഇത് ഭഗവാൻ തന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജന്മങ്ങളുടെ ആവശ്യമില്ല. അതാണ് ഇതിലൊന്നും കൂടെ പറഞ്ഞത്. വിവിധ ബലോദിഷ്ട കർമ്മങ്ങൾ ഭഗവാൻ ബലം നൽകുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന നിലയോ പരമപുരുഷനായ ഹൃദയസ്ഥനായ പരമാത്മാവ് എന്ന നിലയിലോ മാത്രമല്ല വേദാന്ത മൂർത്തിയായും ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. മനുഷ്യർക്ക് വേണ്ടം വിധം ജീവിതം അനുഭവിച്ച് സ്വഭാവനങ്ങളിലേക്ക് ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന നിർദ്ദേശങ്ങളാണ് വേദങ്ങൾ നൽകുന്നത്. ഇത് ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഭഗവാനെ പല രീതിയിൽ സാക്ഷാത്കരിക്കാം. ഒന്നാമത്തേത്, നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്ന നിലയ്ക്ക് വേദങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നത് ഇവിടത്തെ ലോകം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അത് അനുഭവിക്കാൻ തന്നെ പറയുന്നുണ്ട്. എന്താ? മനുഷ്യർക്ക് വേണ്ടും വിധം ജീവിതം അനുഭവിച്ച് നമ്മൾ ചെയ്ത കർമ്മങ്ങൾ, നമ്മൾ എന്താണ് ആഗ്രഹിച്ച് ഇവിടെ വന്നത്, അത് നമ്മൾ അനുഭവിക്കുക. അത് നമ്മൾ അറിയാതെ അറിഞ്ഞ് അനുഭവിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാം. അങ്ങനെ മനസ്സിലാക്കി അതിന്റെ പ്രതിവിധികളാണ് ഇതിൽ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ച് ജീവിതം സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെന്താണ്? നമുക്ക് സ്വധാമത്തിലേക്ക് എത്താം. വേദങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ബേസിക് ആയിട്ട് ഭഗവാനിലേക്ക് എത്തേണ്ട വഴികളാണ്. ഭഗവാനിലേക്ക് എത്തേണ്ട വഴികളാണ് വേദങ്ങളിൽ പറഞ്ഞു തരുന്നത്. അതിന് പറഞ്ഞത് ഇതിൽ എന്താണ്? വേദം എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. അപ്പൊ നമ്മൾ വേദങ്ങള് നമ്മൾ പഠിക്കുക അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഭഗവാനിലേക്കാണ്. എങ്ങനെ? നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിച്ചതിന് ശേഷം നമ്മൾ എത്താം. അതാണ് വേദങ്ങളിലൂടെ ചെയ്യുന്നത്. അവിടെ വരുമ്പോഴാണ് നമ്മൾ കർമ്മകാണ്ഡം എന്ന് പറഞ്ഞ സെക്ഷൻ വരുന്നത്. അവിടെയാണ് നമ്മൾ ഭൗതിക സുഖങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത്. കുഴപ്പമില്ല, അങ്ങനെ സുഖങ്ങൾ പക്ഷെ എന്താണ്? സുഖം മാത്രമല്ല, അതിന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് പറഞ്ഞ രീതിയിൽ ചെയ്തു പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു സെക്ഷൻ 2 സെക്ഷൻ 3 സെക്ഷൻ ആയിട്ട് ഉയർന്നു പോവാം. അല്ലാണ്ട് നമുക്ക് ഒറ്റയടിക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കില്ല. അത് കാരണമാണ് വേദങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഉയർത്തി കൊണ്ടുപോകുന്നത്. അതാണ് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് നമുക്ക് വേദങ്ങളിലൂടെ ഉണ്ടാകുന്നു. വ്യാസദേവനെ അവതരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് വേദാന്ത സൂത്രം രചിച്ചത്. നമുക്കറിയാം, വ്യാസദേവൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് എഴുതുന്നത്? വേദങ്ങൾ രചിക്കുന്നത് അല്ലെങ്കിൽ വേദങ്ങൾ ക്രോഡീകരിക്കുന്നത്. എന്തായാലും ഭാഗവതത്തിൽ ചേർത്തിട്ടുള്ളതും വ്യാസകൃതവുമായ വേദാന്ത സൂത്രം ഭാഷ്യം ആ കൃതിയെ ശരിയായ അളവ് നൽകുന്നു. ഓക്കെ, അതായത് ഭാഗവതം, അതെന്താണ്?
അത് വേദാന്ത സൂത്രമാണ് അല്ലെ? വേദാന്ത സൂത്രത്തിന്റെ വ്യാഖ്യാനാണ് ശരിക്കും ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഞാൻ അതും ചോദിക്കും, വേദാന്ത സൂത്രം എന്ന് പറയുമ്പോ എന്താണ്? വേദാന്ത സൂത്രം എന്ന് കേട്ടിട്ടില്ല? എന്താണ് വേദാന്ത സൂത്രം? വേദങ്ങളെ സംക്ഷിപ്തമായിട്ട്, അതായത് ചെറിയ ചെറിയ ഫോർമുല പറഞ്ഞ പോലെ ചെറിയ ചെറിയ കീവേഡ്സ് ആണ് അതിനകത്ത് കൂടുതലായിട്ട്. കീവേഡ്സ്. ഓക്കെ. ആ കീവേഡ്സ് ആണ് ശരിക്കും അല്ലെ? ഷോർട്ടാണ്. ആ ഷോർട്ടിനെ പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഭാഗവതത്തിലൂടെ പറഞ്ഞു തരാണ് ചെയ്യുന്നത്. വേദാന്ത സൂത്രം സമാഹരിച്ചു. അതിങ്ങനെ പല കാര്യങ്ങളും എഴുതി. വേദാന്ത സൂത്രത്തിന്റെ പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മളിപ്പോ ഒരു എക്സാം നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇപ്പൊ നമ്മൾ ഫിസിക്സ് പഠിക്കുന്നു. അപ്പൊ നമ്മൾ ഫിസിക്സിന്റെ എക്സാം ആണ്. അപ്പൊ കുറേ കാര്യങ്ങൾ നമ്മൾ ഫിസിക്സിൽ പഠിക്കുന്നു. അപ്പൊ തലേ ദിവസം നമുക്ക് എന്ത് സംഭവിക്കുക? അത് മുഴുവൻ രണ്ടാമത് റിവിഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും പുസ്തകങ്ങൾ വായിക്കണം നമുക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പഠിക്കുന്ന സമയത്ത് ഷോർട്ടായിട്ട് എഴുതി വയ്ക്കും, ജനറൽ ആയിട്ട്. അതാണ് സൂത്രം. അത് നോക്കുമ്പോ തന്നെ കുറെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. ഇത് തന്നെയാണ് വേദാന്ത സൂത്രം. വേദാന്തം മുഴുവനും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഷോർട്ട് കട്ടുകൾ എഴുതി വയ്ക്കണാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. നമ്മള് ഫിസിക്സിന്റെ എക്സാമിന്റെ തലേദിവസം അത് മാത്രം നോക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ നമുക്ക്. അല്ലാണ്ട് നമുക്ക് എല്ലാ ബുക്കുകളും വായിക്കാൻ പറ്റില്ല. അപ്പൊ ബുക്ക് വായിച്ച വ്യക്തിക്ക് മാത്രമേ വേദാന്ത ഷോർട്ട് കട്ട് നോക്കിയാൽ മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് മനസ്സിലാവോ? ഫിസിക്സ് ഒട്ടും പഠിക്കാണ്ട് നമ്മള് വെറുതെ ചെന്നിരുന്നിട്ട് നോട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അത് ഫിസിക്സ് പഠിച്ച വ്യക്തിക്ക് അത് നോക്കിയാൽ മനസ്സിലാവും. അതേപോലെ തന്നെയാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അപ്പൊ വേദാന്തം മനസ്സിലാക്കിയ ആൾക്കാർക്ക് വേദാന്ത സൂത്രം നോക്കിക്കഴിഞ്ഞാൽ കുറെ വീണ്ടും റെഫർ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ആ ഷോർട്ട് കട്ടിൽ തന്നെ മനസ്സിലാക്കും. അത് സൂത്രമാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ അത് നമുക്ക് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അത് നമുക്ക് വിശദമാക്കി തന്നാണ് ഏതിലൂടെ? ഭാഗവതത്തിലൂടെ. ഹരേ കൃഷ്ണ. അതാണ് വേദാന്ത സൂത്ര ഭാഷ്യം. ഏത്? ആ കൃതിയെ പറ്റിയുള്ള ശരിയായ അറിവ് നൽകുന്നു. ഭാഗവതത്തിൽ ചേർത്തിട്ടുള്ള വ്യാസകൃതവുമായ വേദാന്ത സൂത്രം. അതായത് വ്യാസൻ രചിച്ചതിന് ഏത്? ഭാഗവതം. അപ്പൊ വ്യാസദേവൻ രചിച്ച വേദാന്ത ഭാഗവതം അതെന്താണ്? വേദാന്ത സൂത്ര ഭാഷ്യം. അത് ഭാഷ്യം രചിക്കുക. ഏതാണെന്ന്? വേദാന്ത സൂത്രത്തിന് ഭാഷ്യം രചിച്ചതാണത്. അതാണ് പറഞ്ഞത്. അപ്പൊ അതെന്താണ്? അത് ഒന്നും കൂടെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ആ സൂത്രത്തെ വിശദമായിട്ട് തരികയാണ്. അപ്പൊ നമുക്ക് ഫിസിക്സ് വായിക്കണ്ട. അപ്പൊ നമ്മൾ ഫിസിക്സ് പഠിക്കാൻ പോണേ, നമ്മൾ ഫിസിക്സ് പഠിച്ചിട്ടില്ല. ഒരു വ്യക്തി ഫിസിക്സ് പഠിച്ചിട്ട് അതിന്റെ ഇക്വേഷൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുക. അതുകൊണ്ട് വേറൊരു വ്യക്തി ഫിസിക്സ് പഠിക്കാൻ പോണ്. അപ്പൊ അവരോട് പറഞ്ഞ ബുക്ക് മുഴുവൻ വായിക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഇക്വേഷൻസിന്റെ ഞാൻ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷ പാസ്സാവാം. അപ്പൊ നമുക്ക് ഷോർട്ട് കട്ട് ആയിട്ട് കിട്ടി. അതാണ് ഏത്? ഭാഗവതം. ക്ലിയർ ആയ? ഇതിൽ പറയുന്ന പിന്നെ വേദാന്ത സാഹിത്യം, വൈദിക സാഹിത്യം പറയുന്നത് എന്താണ്? പരംപുരുഷനും താനുമായുള്ള ബന്ധത്തെ അറിയുക. അടുത്തതായി വിവിധ പ്രക്രിയയിലൂടെ ഭഗവാനോട് അടുക്കുക. അവസാനമായി പരംപുരുഷനെ അത്യന്ത ലക്ഷ്യത്തെ പ്രാപിക്കുക. ഇതാണ് 3 പടവുകളാണ് ശരിക്കും നമുക്ക് വരുന്നത്. ഏതാണ്? ആദ്യം തന്നെ നമ്മൾ വൈദിക സാഹിത്യം പഠിച്ചേ നമ്മൾ ചെയ്യുന്നത്. ജനറൽ ആയിട്ട് പറയുമ്പോ പരംപുരുഷനും താനും ഭഗവാനും എന്താണെന്നുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കാം. അത് എവിടെന്നാ കിട്ടുക? വേദ സാഹിത്യം പഠിക്കണം. ഞാൻ എന്താണ്, ഭഗവാൻ എന്താണ്, നമ്മൾ കുറച്ച് നേരത്തെ പഠിച്ചു അല്ലെ? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്നൊക്കെ പറയുന്നത്. അതിനുശേഷം അടുത്ത പണി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അടുത്തതായി വിവിധ പ്രക്രിയയിലൂടെ ഭഗവാൻ അടുക്കുക. പിന്നെ സ്റ്റെപ്പ് കാര്യം നമ്മൾ മനസ്സിലാക്കി നമ്മൾ എന്താണ്, നമ്മൾ എന്തൊക്കെയാണ്, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിച്ചതിന് ശേഷം നമ്മൾ എന്താണ്, അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ പൊസിഷനായ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പ്രാപിക്കാൻ കഴിയും. അതിപ്പോ കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്തെത്തും. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതിനുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് ഏത്? വേദങ്ങളും.
അപ്പൊ വേദം പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് ഭക്തനാവില്ല. വേദത്തിന്റെ പ്രക്രിയകൾ ചെയ്ത് പരിപൂർണ ലെവലിലേക്ക് എത്തിയാൽ മാത്രമേ ഏത് ഭക്തനായി മാറുള്ളൂ. അതാണ് ചുരുക്കം. അപ്പൊ അതിൽ പല കാര്യങ്ങളുണ്ടാവും. അതിൽ ചില എനിക്കിഷ്ടമുള്ള കാര്യം മാത്രം എടുത്തു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കും. അതിന് ലക്ഷ്യം ഭഗവാനാണെന്ന് ഭഗവാൻ ഇതിലൂടെ പറയുന്നു. അതിൽ നല്ല നല്ല കാര്യങ്ങളുണ്ട്, ഒരു സംശയമില്ല. അപ്പൊ ആ മന്ത്രങ്ങൾ മാത്രം എടുത്ത് അതിന്റെ കാര്യങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് ചില ബെനിഫിറ്റ്സുകൾ കിട്ടും, ഷുവറാണ്. പക്ഷെ അത് മാത്രമാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കും. ഹരീഷ്, അപ്പൊ വേദാന്ത സൂത്രം എന്താണെന്ന് മനസ്സിലായില്ലേ? വേദാന്ത സൂത്രം പിന്നെ ഏതാണ്? വേദങ്ങള്, പിന്നെ നമ്മുടെ ഉള്ളില് ഭഗവാൻ വാഴുന്നുണ്ട് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് നമ്മുടെ മറവിക്കുള്ള കാരണവും നമ്മൾക്ക് ഓർമ്മയ്ക്കുള്ള കാരണവും ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. പറയുന്നു. പ്രഭു, മറവി കൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞു പ്രഭു, മനസ്സിലായില്ല. അത് മറവി സിമ്പിൾ ആയിട്ട് പറയുന്ന വെച്ചാൽ വളരെ ദുഃഖങ്ങൾ ഉണ്ടായിരുന്നേക്കാം നമ്മുടെ ജീവിതത്തിൽ. മറവില്ലെങ്കിൽ എന്തായിരിക്കും? നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഷോർട്ട് കട്ട് ആയിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് ഭഗവാൻ തന്നിട്ടുള്ള ഒരു ഗുണമാണത് നമുക്ക്. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങൾ ജയിച്ച് നമുക്ക് പറ്റില്ല. അതാണ് ആ ജന്മം മുഴുവനും നമുക്ക് മറന്നു കളയുന്നത്. കാരണം ഈ ജന്മം നമ്മൾ ആഗ്രഹിച്ചിട്ടാണ് ഈ ജന്മത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങൾ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല. അവിടെ വെച്ചത് സ്റ്റോപ്പ് ചെയ്യണം. ഇനി അടുത്ത ജന്മം അത് നല്ല രീതിയിൽ കൊണ്ടുപോവാം എന്ന് നമ്മളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടാണ് കൊണ്ട് പോരുന്നത്. പക്ഷെ നമ്മൾ വീണ്ടും നമ്മുടെ ഇഷ്ടത്തിന് പലതും ചെയ്യും. വീണ്ടും കർമ്മബലങ്ങൾ, നമുക്ക് വീണ്ടും ആഗ്രഹങ്ങൾ, പല കാര്യങ്ങളും വരും. അടുത്ത ജന്മത്തിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അതിങ്ങനെ റൊട്ടേഷനിലേക്ക് പോകും. എന്നിട്ട് പിന്നെ അടുത്ത ജന്മത്തില് അവിടെ തൊട്ട് വീണ്ടും ചെയ്യണോ അല്ലേ പ്രഭു? അത് നിർത്തിയ സ്ഥലം നമ്മ എവിടെയാണ് സ്റ്റോപ്പ് ചെയ്ത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് അവബോധമാണ് കൊണ്ടുപോയത് ആ അവബോധത്തിനനുസരിച്ചുള്ള ശരീരം നമുക്ക് ലഭിക്കും. പിന്നെ അടുത്ത ജന്മത്തില് മനുഷ്യൻ അല്ലാത്തോടെ മനുഷ്യന്റെ പ്രശ്നം ഞാൻ മൃഗണങ്ങ അവർക്ക് കിട്ടി. അത് നമ്മൾ പഠിച്ച് ത്രിഗുണങ്ങളിൽ പഠിച്ച് ഏറ്റവും താഴ്ത്ത ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ മൃഗമായിട്ട് നമ്മൾ ജനിക്കും. മൃഗമായിട്ട് ജനിച്ച് അല്ലെങ്കിൽ താഴ്ന്ന ലോകങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് അവരെ പണിഷ്മെന്റ് കഴിയണം. ആ കർമ്മബലം തീരണം. അവിടെ കർമ്മബലം എന്ന് പറയുന്നത് ആ ചക്രം ഒരു മൃഗത്തിനുണ്ടെങ്കിൽ ആ മൃഗത്തിന്റെ ചക്രം തീരണം. അതാണ് പറയുന്നത് ആ മൃഗത്തിന്റെ ചക്രം നമ്മ ചെന്ന് കട്ട് ചെയ്യരുതെന്ന് പറയുന്നത്. നമ്മ ചെന്ന് കട്ട് ചെയ്യരുത്. പുലിക്ക് മാനിനെ പിടിക്കാം, പക്ഷെ നമ്മ മാനിനെ പിടിക്കരുത്. അവരെ ജീവിതചക്രം നമ്മ ചെന്ന് കട്ട് ചെയ്യരുതെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പൊ അവർക്ക് കർമ്മബലങ്ങളില്ല. അവര് നമ്മൾ താഴ്ന്നു പോയി അവിടെ ചെന്ന് ജനിച്ചു, അതിനനുസരിച്ച് ജീവിച്ചു, വീണ്ടും തീർന്ന് നമ്മളെ സിമ്പിളായിട്ട് പറഞ്ഞ് നമ്മള് കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ജയിലിലിടുന്ന പോലെ ജയിലിലിട്ടു. പിന്നെന്താണ് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ പുറത്തേക്ക് വിടും. അതുകൊണ്ട് വീണ്ടും നമ്മൾ പുറത്തിറങ്ങും, വീണ്ടും കുറ്റം ചെയ്യുമ്പോൾ വീണ്ടും ജയിലിലിടും. ഇത് തന്നെ സംഭവം. മനസ്സിലായോ? ക്ലിയർ ആയാ? ക്ലിയർ ആയി പ്രഭു. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ. അടുത്തത് ദാവിമോ പുരുഷ ലോക ശരാശ്ചര ഏവജാശര സർവാണി ഭൂതാനി കൂടസ്ഥര ഉച്ചതേ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റ് പറ്റുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റ് പറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞന്ന് നമുക്ക് തെറ്റ് പറ്റും. ഞാനൊരു തെറ്റും ചെയ്യില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് ഇപ്പൊ തെറ്റെന്ന് മനസ്സിലായില്ലേ? നമുക്ക് തെറ്റ് പറ്റിയേ പറ്റുള്ളൂ. എനിക്ക് തെറ്റ് പറ്റില്ല എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് തെറ്റ് പറ്റിയിട്ടുള്ള വ്യക്തി. അങ്ങനെ സംഭവിക്കില്ല. കലിയുഗത്തില് ഈ ഭൗതിക ലോകത്തിൽ തെറ്റ് പറ്റിയവരാണ് ഇവിടെ വന്നിട്ടുള്ളത്. തെറ്റ് പറ്റാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. അതാണ് ഇതിൽ ചുരുക്കി പറയുന്നത്. രണ്ടുപേരുണ്ട്. ആർക്ക് തെറ്റ് പറ്റില്ല? അവര് മുക്താത്മാക്കളായി മാറിയിട്ടുണ്ടാവും. മുക്താത്മാക്കൾക്ക് തെറ്റ് പറ്റില്ല. അവര് സത്യം മനസ്സിലാക്കി കഴിഞ്ഞവരാണ്.
അവര് മുക്തി ലഭിച്ചവരാണ് ഭൗതിക ലോകത്ത്. അവർക്ക് തെറ്റ് പറ്റൂല, മറ്റുള്ളവർക്കൊക്കെ തെറ്റ് പറ്റിയിരിക്കും. ക്ഷരസർവാണി ഭൂതാനി എന്നതുകൊണ്ട് ആർക്കും വീഴ്ച പറ്റാം എന്നർത്ഥം. ഭഗവാനോട് ഏകീഭവിച്ചിട്ടുള്ളവർ അവർക്ക് ആവട്ടെ, വീഴ്ച ഇല്ലാത്തവരും. അപ്പൊ അതിന് നമ്മുടെ ഭക്തിയിലായാലും താഴ്ചകളും ഉയർച്ചകളും ഉണ്ടാവും. അത് നമ്മ വിഷമിക്കണ്ട. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെറ്റുകൾ പറ്റും. അയ്യോ എനിക്കത് പറ്റില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. നമ്മളുടെ ഭൗതികത്തിലാണ് അത് എക്സ്ക്യൂസ് ആക്കിയത് മാത്രമേ ഉള്ളൂ. നമ്മള് തെറ്റ് പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കുക. തെറ്റ് പറ്റാത്തവരാരാണ്? മുക്താത്മാക്കളാണ് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. മുക്താത്മാക്കൾ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് വൈകുണ്ഠ ലോകങ്ങളിൽ ഫോട്ടോ കാണിച്ചെടുക്കുകയാണെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് അവർക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. അവര് ആ ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ടാവും അവര്. ക്ഷരം അക്ഷരം എന്നുള്ള അർത്ഥം ഇതിൽ വരുന്നത്. ക്ഷരം എന്ന് പറയുമ്പോൾ നശിക്കുന്നത് അല്ലെ? അക്ഷരം നശിക്കുന്ന, അക്ഷരം നശിക്കാത്തത്. അപ്പൊ നശിക്കുന്നതിനൊക്കെ തെറ്റുകൾ സംഭവിച്ചിരിക്കും. അപ്പൊ നശിക്കുന്നത് എവിടെയൊക്കെയാണ്? ആദിമ സൃഷ്ടിയായ ബ്രഹ്മാവ് മുതൽ ഒരു ചെറിയ ഉറുമ്പ് വരെയുള്ള ജീവജാലങ്ങൾക്ക് ശരീരമാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഭൗതിക സത്തയുടെ സമ്പർക്കമാണ് കാരണം. ക്ഷരങ്ങളാണ് ഇവ. അധ്യാത്മലോകത്തിലെ ജീവാത്മാക്കൾ എന്നും മുക്തരും ഏകീഭൂതരുമാണ്. ഇപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞ് നമുക്കറിയാം, ബ്രഹ്മാവ് തൊട്ട് താഴ്ത്തിക്കുള്ളവർക്കൊക്കെ തെറ്റുപറ്റും. അവർ ക്ഷരങ്ങളാണ്, നശിച്ചുകൊണ്ടിരിക്കും. ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഒരു ബ്രഹ്മാവ് എന്ന് പറയുന്നത് നമുക്കറിയാം പൊസിഷൻ എന്നറിയാം. അപ്പൊ പൊസിഷൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ജീവാത്മാക്കൾ തന്നെയാണ്. പറയുന്ന എനിക്ക് മുഴുവൻ അറിയില്ല. ഹനുമാൻ സ്വാമിയാണ് അടുത്ത ബ്രഹ്മാവ് എന്ന് പറയുന്നത്. ഒരേ യുഗങ്ങളൊക്കെ മാറുന്നതനുസരിച്ച്, യുഗങ്ങളല്ല ഒരേ ബ്രഹ്മാവിന്റെ ഇത് മാറില്ല, ആയുസ് മാറുമ്പോ. അങ്ങനെ അത് കാരണം അവരെ ചിരഞ്ജീവികൾ എന്ന് പറയുന്നത്. ഇപ്പൊ എന്ത് തന്നെയായാലും പറഞ്ഞത് എത്ര ഉള്ളൂ, തെറ്റ് പറ്റുന്നവരും തെറ്റ് പറ്റാത്തവരും. തെറ്റ് പറ്റുന്നവര് ബദ്ധാത്മാക്കള്, ഭൗതിക ലോകത്തിൽ നിൽക്കുന്നവര്, അവര് തെറ്റ് പറ്റുന്നവരായിരിക്കും. തെറ്റ് പറ്റാത്തവർ മുക്താത്മാക്കള്, അവര് ആത്മീയ ലോകത്തിലേക്ക് കടന്നവരായിരിക്കും. ആത്മീയ ലോകത്തിലേക്ക് കടന്നവർ അല്ലെങ്കിൽ ആത്മീയ ലോകം എന്താണെന്ന് ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് തെറ്റ് പറ്റുകയില്ല. അപ്പൊ നമ്മളെ പോലുള്ളവർക്ക്, നമുക്ക് ഇത്ര മനസ്സിലാക്കേണ്ടത്, നമ്മളെ പോലുള്ളവർക്ക് തെറ്റ് പറ്റും. അതനുസരിച്ച് വിഷമിക്കണ്ട. നമ്മള് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെറ്റുകൾ പറ്റിയിരിക്കും. തെറ്റുകൾ പറ്റി എന്ന് വിചാരിച്ചിട്ട് തെറ്റിന്റെ പിറകെ പോകാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഉത്തമ പുരുഷസ്ത്വന്ന പരമാത്മാനുദാഹൃദായോ ലോകത്രമാവിശ്യ വിവർത്തവ്യ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിൽ അന്തർഗതനായി അവയെ പുലർത്തുന്നു. അതായത് ജീവാത്മാക്കളില് ആരാണ്? ബദ്ധാത്മാക്കള്, മുക്താത്മാക്കള്. ഇവയെ രണ്ടിലും കൂടാതെ ആര് ഉണ്ട് എന്ന് പറഞ്ഞു തരാണ്? പരമാത്മാവ്. പരമാത്മാവ് എന്താണ്? പരമാത്മാവ് ഈ 3 ലോകങ്ങൾ നമുക്കറിയാം. നമ്മളെ ഈ 7-14 ലോകത്തെ, ഈ ഭൗതിക ലോകത്തിനെ ജനറൽ ആയിട്ട് തിരിച്ചിരിക്കുന്ന മാത്രമേ ഉള്ളൂ. ഒന്ന് ഉയർന്ന ലോകം, ഒന്ന് മധ്യലോകം ഭൂമി, പിന്നെ താഴത്തെ ലോകം. അതിന് 3ആയിട്ട് തിരിച്ചിരിക്കുന്നത്. അത് ത്രിലോകം നമുക്കറിയാം. ആ 3 ലോകത്തെയും പുലർത്തുന്നത്, അത് സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാനാണ് എന്ന് നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ ഭഗവാൻ എന്നുള്ള ഒരു ശക്തി വേറെയുണ്ട് എന്നൊന്നും കൂടെ പറഞ്ഞു തരണം. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാനുണ്ട്, പരമാത്മാവാണ് ഇത് മുഴുവനും നിയന്ത്രിക്കുന്നത്. നമുക്കറിയാതൊക്കെ അല്ലെ? ക്ഷീരോദായസായ വിഷ്ണു, ഗർഭോദായസായ വിഷ്ണു. ക്ഷീരോദായസായ വിഷ്ണു ആണ് എല്ലാ ജീവജാത്മാക്കളിലുള്ളത്. ആ ക്ഷീരോദായസായ വിഷ്ണു ആണ് എല്ലാതും നിലനിർത്തുന്നതും അതുപോലെ തന്നെ സംരക്ഷിക്കുന്നതൊക്കെ. പിന്നെ ബദ്ധരും മുക്തരുമായ ജീവാത്മാക്കൾക്ക് സംഖ്യകൾക്ക് അതീതമാണ്. നമുക്ക് എണ്ണിയാൽ ഒടുങ്ങില്ല. ഈ രണ്ടുപേരും, ആര്? ജീവാത്മാക്കളും അതേപോലെ തന്നെ ബദ്ധാത്മാക്കളും സംഖ്യക്ക് അതീതരാണെന്ന് പറഞ്ഞു. അപ്പൊ സംഖ്യ എന്ന് പറയുമ്പോ നമുക്കറിയാം 1, 2, 3. അപ്പൊ ഒരു സംഖ്യയായി. സംഖ്യകൾക്ക് അതീതമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഇതിൽ പറഞ്ഞ ഇൻഫിനിറ്റി. നമുക്ക് അറിയില്ല എത്രയുണ്ടെന്ന്. അത്ര അധികമുണ്ട്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് ചിലവർ ചോദിക്കും,
ഇപ്പൊ ഇത്ര എല്ലാം കുറെ ആൾക്കാർ മുന്നിൽ പോയിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാണ് ഇത്ര ജനസംഖ്യ വരുന്നത്? അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണാണ്. അതാണ് സംഖ്യക്ക് അതീതമാണെന്ന് പറഞ്ഞത്. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റുക അത്രയാണ് മുക്താത്മാക്കളായാലും ബദ്ധാത്മാക്കളാണെങ്കിലും. അപ്പൊ ഇവിടെ ജനസംഖ്യ കൂടിയല്ലോ, അവിടെ ജനസംഖ്യ കുറഞ്ഞല്ലോ, ഇതിനൊന്നും ഒരു ഉത്തരം പറയേണ്ട ആവശ്യം തന്നെയില്ല. കാരണം അത്രയും ഇമേജ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് സംഖ്യകൾ എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? സേതോസേത ഉപനിഷത്തില് ഇങ്ങനെ ക്ലിയർ ആയിട്ട്, ഉപനിഷത്തില് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പ്രഭാസ്വാമി അത് കോട്ട് ചെയ്യാനാണത്. അടുത്തത് യസ്മാക്ഷരമതീദോഹ അക്ഷരമാദിച്ചോത്തമ അതോസ്മി ലോകവേദശ്ച പ്രദീപ്ത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. ഇതില് ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതൻ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മള് ഭൗതികതയിൽ ഭഗവാന് കിട്ടില്ല എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, നിങ്ങൾ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് എന്നെ കാണാൻ കഴിയില്ല. പിന്നെ ക്ഷരങ്ങളും അക്ഷരങ്ങളും, ഈ ലോകത്ത് രണ്ട് കാര്യമുള്ളൂ, ഒന്ന് ക്ഷരം അക്ഷരം. ക്ഷരം അക്ഷരം, ക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കുന്നത്, അക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്. അതിന്റെ അതീതൻ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അത് ഇപ്പൊ നമ്മള് ഇപ്പൊ കാണുന്ന ലാപ്ടോപ്പ്, അപ്പൊ എന്താണ് ഉള്ള കാര്യമാണ് അല്ലേ? അല്ലെങ്കിൽ അത് ഇല്ലാതാവും, രണ്ടിലൊന്നല്ലേ നടക്കുള്ളൂ അല്ലെ? ഇപ്പൊ നമ്മളുണ്ട്, അപ്പൊ നമ്മൾ എന്താണ്? ക്ഷരാണ് അല്ല അക്ഷരാണ്. അതായത് നമ്മൾ നശിച്ചിട്ടില്ല, ക്ഷരം എന്ന് പറഞ്ഞാൽ നശിച്ചു പോയി. ഇത് രണ്ടും ഇല്ലാത്ത അവസ്ഥ എന്താണ്? ഇപ്പൊ നമ്മൾ ഈ മൊബൈൽ ഇപ്പൊ ഉണ്ട് അല്ലേ? ഒന്നിന് മൊബൈൽ ഉണ്ട് അല്ലെങ്കിൽ മൊബൈൽ ഇല്ല. ഈ രണ്ടവസ്ഥയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിന്റെ എന്ന് പറയുമ്പോൾ എന്തെന്ന് നമുക്ക് പറയാൻ പറ്റുക? മനസ്സിലായില്ലേ? ഇതാണ് ഭഗവാൻ. ഇതാണ് ഭഗവാന് പിടികിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് ഞാൻ നശിക്കുകയില്ല, നശിക്കാതിരിക്കില്ല. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ലത്. അതുകൊണ്ടാണ് എല്ലാവരും എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ഭഗവാൻ എന്ന് പറയുമ്പോ ഇങ്ങനത്തെ കഴിവുകൾ വേണം. അല്ലാതെ നമ്മള് കുറെ ഡ്രസ്സ് ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് മന്ത്രങ്ങൾ ജപിച്ചോണ്ടോ കുറച്ച് ആൾക്കാരെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോണ്ടോ ഒന്നും ആരും ഭഗവാനാവില്ല. അതാണ് ഭഗവാൻ എന്ന് പറയുമ്പോൾ ഡെഫിനിഷൻസ് കളറായിട്ട് പറയും. ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിരിക്കും, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനായിരിക്കും. അതുകൊണ്ടാണ് ലോകങ്ങളും വേദങ്ങളും എന്നെ എന്ത് പറയുന്നത്? പുരുഷോത്തമൻ എന്ന് പറയുന്നത് എന്ന് പറയാണ്. അടുത്ത ശ്ലോകം. യോ മാമേവ സമ്മൂഢ ജ്ഞാനതി പുരുഷോത്തമം സർവവിഭജന്തേ മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യത്വം പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഇതാണ് നമ്മൾ എത്തേണ്ട അവസ്ഥ പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ എത്തേണ്ട അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് എല്ലാതും എന്നറിയുന്ന വ്യക്തി. ആ വ്യക്തിയാണ് എന്താണ്? ഭക്തി. ആ വ്യക്തി എന്ത് ചെയ്യും? പരിപൂർണമായിട്ട് ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കും, അല്ലെങ്കിൽ മുഴുകിയിരിക്കുന്നവൻ. പരിപൂർണമായിട്ട് ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നവനെ മാത്രമേ ഭഗവാൻ പരിപൂർണനാണെന്ന് അറിയാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ പരിപൂർണനാണെന്ന് അറിയുന്ന വ്യക്തി മാത്രമേ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുള്ളൂ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്കാണ്. നമുക്ക് മുഴുവനും പറ്റാത്തതിന്റെ പ്രോബ്ലം അതിന് ദ്രൗപദിയുടെ കഥ ചിന്തിച്ചാൽ മതി അല്ലേ? ഒരു കൈ വെച്ചിട്ട് ഭഗവാനെ വിളിച്ചപ്പോ ഭഗവാൻ വന്നില്ല, രണ്ട് കൈ എടുത്തപ്പോഴാണ് ഭഗവാൻ വന്നത്. അതായത് എല്ലാതും ഭഗവാൻ സംരക്ഷിച്ചിരിക്കും, എല്ലാതും ഭഗവാനാണ് എന്നുള്ള ഒരു ബോധം ഉണ്ടാവുമ്പോൾ മാത്രമേ നമുക്ക് എന്താണ് പൂർണ്ണമായിട്ടുള്ള ഭക്തി വരുള്ളൂ. അല്ലാത്തടത്തോളം പരിപൂർണമായിരിക്കില്ല. അതാണ് നമ്മളെപ്പോഴും ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ എന്ന് പറയുന്നത്. അത് പ്രഹ്ലാദ് മഹാരാജന്റെ കഥ എടുത്താൽ മതി, വളരെ സിമ്പിളാണ്, കൺഫേം ആണ്. തൂണിലുണ്ടെന്ന് പറഞ്ഞാൽ തൂണിലുണ്ട്. അത്ര അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് ഭക്തിയുത സേവനങ്ങൾ പരിപൂർണമായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. നമ്മൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ വേറെ കാര്യം. ഞാൻ ജനറൽ ആയിട്ട് പറയാണ്.
അപ്പൊ ആ അവസ്ഥ അതാണ്. ആത്മജ്ഞാനി നിരപേക്ഷത്തെ പറ്റിയുള്ള ഊഹാപോഹങ്ങളിൽ മുഴുകി സമയം പാഴാക്കുന്നു. അപ്പൊ അയാൾ ഭക്തിയുണ്ട്. ആത്മജ്ഞാനി അതായത് അല്പജ്ഞാനി ജ്ഞാനുണ്ട്, പക്ഷെ എന്താണ്, ഭക്തിയിലേക്ക് എത്താത്തിടത്തോളം കാലം പലതരം ഊഹാപോഹങ്ങളിൽ മുഴുകി സമയം പാഴാക്കുന്നു. അപ്പൊ വെറുതെ ഊഹാപോഹങ്ങളിലേക്ക് കടക്കാതെ അതിന്റെ സമയം കളയാതെ ഭക്തിയിൽ ഉയരുക എന്നാണ് പറഞ്ഞു തരുന്നത്. നമുക്ക് ഊഹാപോഹങ്ങളിൽ പോയിട്ട് നമുക്ക് കാര്യമില്ല. അതാണ് നമ്മൾ പ്രഭാസ്വാമി ആയാലും പറയുന്നത്. കുറേ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചിട്ട് കാര്യമില്ല, കുറേ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല. എല്ലാതും പറയണ ഒന്ന് തന്നെയാണ് ലാസ്റ്റ്. അപ്പൊ നമ്മളിത് മുഴുവൻ പഠിച്ചാലും നമ്മൾ പിന്നെന്താണ്, കുറെ വായിക്കുമ്പോൾ കുറെ ഇതേപോലെ തന്നെ ഊഹാപോഹങ്ങൾ തുടങ്ങും. അതാണ് ശരി, ഇതാണ് ശരി, അങ്ങനെയാണ് ശരി, നമ്മളെ സമയം പോകും. അത് ചെയ്യരുത്. അതാണ് 100,000 ജന്മങ്ങൾ തത്വാന്വേഷണത്തിൽ ചെലവാക്കിയിട്ടും കൃഷ്ണൻ തന്നെ പരമപുരുഷനെന്നും അദ്ദേഹത്തെ സ്വയം സമർപ്പിക്കണമെന്നുള്ള നിലപാടിൽ എത്താത്തവർക്കാവട്ടെ അത്രയും ജന്മങ്ങളിലെ തത്വാന്വേഷണവും അതിലെ ചെലവാക്കിയ സമയം പാഴായി പോയത് തന്നെ. നമ്മുടെ ലക്ഷ്യം അതിന്റെ മുകളിൽ ഊഹാപോഹങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളെ സമയം വേസ്റ്റ് ആണ്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യാന്നല്ലാതെ അത് അങ്ങനെയല്ലല്ലോ, ഇത് ഇങ്ങനെയാണല്ലോ, അത് അങ്ങനെ ചെയ്താലേ ശരിയല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിന് മാത്രം സമയം ഉണ്ടാവുള്ളൂ. നമ്മൾ ഭക്തി കുറച്ച് നമ്മൾ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആ ശക്തി ഉണ്ട്, ഭഗവാൻ ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം നമ്മളിലേക്ക് കൊണ്ടുവരണം. അതാണ് ഇതിലൊക്കെ പറയുന്നതിന്റെ ഒരു ചുരുക്കെഴുത്ത്. അതാണ്. അതായത് എന്നെ പരമപുരുഷനായിട്ട് അറിയുന്നവൻ സംശയമില്ലാതെ എല്ലാം അറിയുന്നവനാണ്. ഭഗവാൻ അറിയാന്ന് പറഞ്ഞാൽ എല്ലാതെ അറിയുന്നവനായിരിക്കും. ഈ ജീവാത്മാക്കൾ എല്ലായ്പ്പോഴും പരമപുരുഷനായ ഭഗവാന് കീഴ്പ്പെട്ടവരാണെന്ന് ഭഗവത്ഗീതയിൽ നിന്ന് വിനയ പുരസ്കരം കേൾക്കണം. ഇത് മനസ്സിലാക്കാൻ കഴിയുന്നവർ ഏതൊരാൾക്കും പരമപുരുഷനായ ശ്രീകൃഷ്ണ അഭിപ്രായത്തിൽ വേദങ്ങളുടെ ഉദ്ദേശം അറിയാം. അപ്പൊ നമ്മള് പഠിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ശരിക്കും അപ്പൊ വേദങ്ങള് പറയുന്നത് അതാണെന്ന് മനസ്സിലാവും. ഇതിന്റെ ലക്ഷ്യം, വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനാണെന്ന് മനസ്സിലാകും. ഇതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തൊരു ശ്ലോകം. ഇതി ഗുഹ്യതമം ശാസ്ത്രം മിതം മുക്തമയാനക ഏതത് ബുദ്ധിമാൻ സാത്കൃതകൃതശ്ച ഭാരതം. ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവൻ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഭഗവാനെ അറിയുക, അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഭഗവാനെ അറിയുന്നവൻ എല്ലാതും അറിയും. അവൻ എന്താണ്, ഭക്തനായി മാറും. അല്ലെങ്കിൽ ഭക്തന് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ രഹസ്യം. അത് പറഞ്ഞു തരണമാണ്. അപ്പൊ ഭക്തി സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. അപ്പൊ ഭക്തിയും ഭഗവാനും ഒന്ന് തന്നെയാണ്. അതാണ് ഭഗവാന്റെ ശബ്ദം. നമുക്കറിയാം, ഭഗവാന്റെ രൂപ, ഗുണ, ലീല, നാമം. നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ വ്യത്യസ്തമാണ് അല്ലെ? ഭഗവാന്റെ രൂപവും ഭഗവാന്റെ നാമവും നമ്മൾ രണ്ടും രണ്ടാണ് അല്ലെ? നമ്മൾ കാണുമ്പോൾ എന്താണ്, ഭഗവാന്റെ രൂപവും ഭഗവാന്റെ നാമവും രണ്ടും രണ്ടാണ്. പക്ഷെ അതല്ല ഭക്തിയുത സേവനം. ഭഗവാന് ചെയ്യുന്ന സേവനങ്ങളും ഭഗവാൻ തന്നെയാണ്. ഭക്തിയുത സേവനും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മളോട് പറയുന്നത് അതാണ്. ഭക്തിയുത സേവനങ്ങൾ ചെയ്താലും ഭഗവാന്റെ നാമം ജപിച്ചാലും ഭഗവാന്റെ രൂപത്തിൽ ലീലകൾ വർണ്ണിച്ചാലും ഇതെല്ലാതും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കത് ഭൗതികമായിട്ട് തോന്നിയാലും അത് സത്യത്തിൽ ആത്മീയമാണ്. അതാണ് നമ്മൾ അത് ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ കാര്യം. ആത്മീയ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഭഗവാൻ തന്നെയാണ്. അനഘ എന്നാണ് സംബോധന ചെയ്യുന്നത്. പാപമില്ലാത്തവൻ എന്നാണ് അർത്ഥം. അത് അർജുനനെ അനഘൻ എന്നല്ല പറഞ്ഞത്. അപ്പൊ അനഘൻ എന്ന് പറഞ്ഞാൽ പാപമില്ലാത്തവൻ. അപ്പൊ പാപമില്ലാത്തവനോ എന്ത് കിട്ടുള്ളൂ? ഭക്തി കിട്ടുള്ളൂ. അടുത്ത പോയിന്റ്. പാപരഹിതവനെ ഭക്തി ചെയ്യാൻ പറ്റുള്ളൂ. പരിപൂർണമായിട്ട് ഭക്തിയിൽ എത്തണമെങ്കിൽ പാപരഹിതനായിരിക്കണം. അതാണ് ചുരുക്കം. അപ്പൊ നമ്മ പാപം ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കും.
നമ്മ പാപം ചെയ്തത് നമ്മൾ മാറ്റുന്നതാണ് നാമജപത്തിലൂടെ. അങ്ങനെ നമ്മ പറഞ്ഞത് സത്ത്, തമസ്, രജോ, സത്ത് ഗുണത്തിലേക്ക് കടന്ന് വിശുദ്ധ സത്ത് ഗുണത്തിലേക്ക് കടന്നു കഴിഞ്ഞാലേ ഭഗവാനെ കിട്ടുള്ളൂ. അതിന്റെ മാർഗങ്ങൾ നമ്മൾ ഒരേ പടി ക്ലീൻ ചെയ്ത് മുന്നിലേക്ക് പോകണം. ഭഗവാന്റെ ആ പവറിലേക്ക് ആയ ലെവലിലേക്ക് എത്തണമെങ്കിൽ നമ്മളതിൽ പാപ പുണ്യ കർമ്മങ്ങൾ മുഴുവനും പോകണം. ഒരിക്കൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മനുഷ്യ സ്വാഭാവികമായി പാപരഹിതന്റെ നിലയിൽ എത്തിച്ചേരും. ആണ് അത് പോയിന്റ്. നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അത് തുടക്കിട്ട് കഴിഞ്ഞാൽ പതുക്കെ നമ്മളെ പാപങ്ങൾ മാറി നമ്മൾ ഉയർന്ന തലത്തിലെത്തും. അത്രമാർ വിശുദ്ധവും വൈവിധ്യവും മാറുന്നത് എത്ര ഭക്തിയുത സേവനം. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമ്മൾ അറിയാതെ നമ്മളിലുള്ള പാപകർമ്മങ്ങൾ മുഴുവനും ഭസ്മീകരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ പരിശുദ്ധമാവുന്നതും പരിശുദ്ധമായിട്ട് നമ്മൾ, കാരണം തന്നെ കലിയുഗത്തില് ഇത് മാത്രമേ പറ്റുള്ളൂ. ഭഗവാന്റെ നാമജപം കൂടെ മാത്രമേ ഇത് മാറ്റാൻ കഴിയുള്ളൂ. വേറൊരു മാർഗവും ഇല്ല. ഇപ്പൊ നമുക്കറിയാം, അതിന് എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് കയ്യിൽ പെയിന്റ് വന്നു കഴിഞ്ഞാൽ നമ്മള് മണ്ണെണ്ണ ഒഴിച്ച് വീഴും അല്ലേ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അത് പെട്ടെന്ന് ക്ലീൻ ആവും. രണ്ടും ഒരേപോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടും രണ്ടും ഒരു പ്രൊഡക്റ്റ് ആണ്. രണ്ടും പെട്രോളിയം പ്രൊഡക്റ്റ് ആണ് അല്ലെ. പെയിന്റ് ആയാലും നമുക്കറിയാം ക്രൂഡ് ഓയിൽ നിന്ന് കിട്ടണതാണ്, മണ്ണെണ്ണ ആയാലും ക്രൂഡ് ഓയിൽ നിന്ന് കിട്ടണം. പക്ഷെ എന്താണ്, ഒന്നിനൊന്ന് കളയണമെങ്കിൽ ഇത് തന്നെ വേണം എന്നതുപോലെയാണ് ഭൗതിക ലോകത്തിലെ പ്രവൃത്തികൾ. ഇത് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് തന്നെ എടുക്കണം. ഭൗതികത തന്നെ ഉപയോഗിച്ചിട്ട്, അതായത് നാമം തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇത് മാറ്റണം. പിന്നെ നമ്മൾ ഭക്തിയുത സേവനം, അപ്പൊ അൾട്ടിമേറ്റ് പറഞ്ഞു വന്നത് എന്നാൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. കാരണം അതും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ ഭക്തിയുത സേവനങ്ങൾ ചെയ്താൽ മാത്രമേ ഭഗവാനെ നമുക്ക് ലഭിക്കണം. അപ്പൊ അതില് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളോട് 1/2 പറഞ്ഞു തരാണ്. നമ്മൾ ചെയ്യേണ്ടത്, ഭൗതിക പ്രകൃതി കീഴടക്കണമെന്ന ആഗ്രഹമാണ് മനുഷ്യന്റെ അധപതനത്തിന്റെ ആദ്യ കാരണം. അത് നമ്മുടെ ദിവ്യമായ പ്രേമ ഭക്തിയുത സേവനത്തെ നശിപ്പിക്കും. എല്ലാതും, അതായത് നമ്മള് എന്താ പറയാ, ആസക്തി അത് കുറയ്ക്കണം. അത് നമ്മളെ ഭൗതികമായ ആസക്തി കുറയ്ക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കീഴടക്കാന്ന് പറഞ്ഞാൽ ഭൗതികമായ ആസക്തി കുറയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ അതിന് പകരം ഭൗതിക പ്രകൃതിയുടെ കീഴടക്കാനുള്ള വാസന വളരുന്നതോടൊപ്പം ഭൗതിക പദാർത്ഥങ്ങളുള്ള ആസക്തിയും അത് നേടാനുള്ള മനോഭാവം കൂടുന്നു എന്നതാണ് രണ്ടാമത്തെ മനോബലം. അപ്പൊ എന്താണ്, ആസക്തി കൂടുമ്പോൾ എന്താ സംഭവിക്കാം, വീണ്ടും സാധനങ്ങൾ, പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ എന്താണ്, കർമ്മബലങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഒരു കർമ്മബലം എന്ന് പറഞ്ഞാൽ ബന്ധനം, ഒന്നിന്റെ മുകളിൽ ഒരേ ബന്ധനങ്ങൾ നമുക്ക് കൂടിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞു തരാണ്. ഈ ദൗർബല്യങ്ങളിൽ നിന്ന് തന്നെ ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം ഉളവാകുന്നത്. ഇതാണ് ഭൗതിക ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ. നമുക്ക് ഒന്ന് കഴിഞ്ഞ് അടുത്തേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് പല കാര്യങ്ങളും പ്രശ്നമാകുമ്പോൾ ഇതാണ് ഭൗതിക ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ. ഈ അധ്യായത്തിലെ ആദ്യ ശ്ലോകങ്ങൾ 5 ഇവയിൽ നിന്നും സ്വയം മുക്തി നേടാൻ അതും പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. കാരണം നമ്മൾക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനവും ഭഗവാനും ഒന്ന് തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാവില്ല. അതാണ് പ്രത്യേകത. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാന്റെ രൂപം എടുത്തിട്ട് ഭഗവാന്റെ നാമം ഒന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സെൻസ് വെച്ചിട്ട് മനസ്സിലാവില്ല. അതാണ് സത്യം. അതാണ് നമ്മളോട് പറഞ്ഞ ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ഭൗതികമായ തീഷ്ണ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ അത് കുറയ്ക്കാം. അല്ലെങ്കിൽ എന്താണ്, അതിന്റെ പിറകെ നമ്മൾ പോകുമ്പോ ഭക്തിയുത സേവനങ്ങൾ കുറയും. ആത്മീയത കൂടുമ്പോ ഭൗതികത കൂടുമ്പോ ആത്മീയത കുറയും, ആത്മീയത കൂടുമ്പോ എന്താണ് ഭൗതികത കുറയും. അപ്പൊ ആത്മീയത കൂട്ടാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഹരേ കൃഷ്ണ. എന്നൊന്ന് പറഞ്ഞതൊന്ന് ഓടിച്ചു പോവാം. 11ാമത്തെ ശ്ലോകത്തില് നമ്മൾ പറഞ്ഞത് ഭഗവാനാണ് എല്ലാത്തിന്റെ നിലനിൽപ്പിന്റെ കാരണം എന്ന് പറയാണ്. അതായത് ഓരോ ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോ, ഒരു ഗ്രഹം ഭൂമി എന്ന് പറയുമ്പോ നമുക്ക് ഭൂമി നമ്മൾ പറയുമ്പോ ഭൂമി ദേവി എന്ന് പറയാം അല്ലെ, ജനറൽ ആയിട്ട് പറയുമ്പോ അല്ലെ. അപ്പൊ അതിനൊരു അസ്തിത്വം ഉണ്ട് അല്ലെ. അസ്തിത്വത്തിന്റെ അടയിൽ ഒരു തേജസ് ഉണ്ട്, സൂര്യൻ തേജസ് ഉണ്ട്, ചന്ദ്രൻ. അപ്പൊ അതൊന്നായി. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കടന്നു നമ്മള്. അതാണ് പറഞ്ഞത് ഓരോ ഗ്രഹങ്ങൾ, ഓരോ ജീവിയും. ഒരു ഗ്രഹം ഭൂമി എന്ന് പറഞ്ഞ ജീവൻ, അതുപോലെ തന്നെ അടുത്തത് നമ്മളൊരു ജീവജാലങ്ങള്,
അതിനുള്ളില് പിന്നെ അതിനേലും ചെറുത് എന്താണ് വരുന്നത്? അണു, അല്ലെ? ഈ മൂന്നിലും ഭഗവാനുണ്ട്. അല്ലാണ്ട് നമ്മളെ ഉള്ളിൽ മാത്രമല്ല, അതാണ് ഭഗവാൻ ഉള്ളിലും പുറത്തുണ്ടെന്ന് പറയുന്നത്. ഈ സർവ ചരാചരങ്ങളിലും ഉള്ളിലുണ്ട്. അപ്പൊ ഒരു അണുവിലുണ്ട്, ഒരു ഗ്രഹത്തിലുണ്ട്, നമ്മളിലുണ്ട്. അതാണ് അതിലെ പോയിന്റ് പറയുന്നത്. പിന്നെ ഇതിന്റെ എല്ലാതും നമ്മള് അഗ്നി എന്ന് പറഞ്ഞാൽ നമ്മൾ ദഹിപ്പിക്കുന്ന അഗ്നിയാണെങ്കിലും അതും ഭഗവാനാണെന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറയുന്നത് വേദങ്ങളെ പറ്റി നമുക്കൊന്ന് പറഞ്ഞു. എന്താണ് വേദം? വേദങ്ങൾ ഉണ്ടാക്കിയത് ഭഗവാനാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് വേദം എന്താണെന്ന് മുഴുവനും മനസ്സിലാക്കിയിട്ടുള്ളത് ഭഗവാനാണ്. പിന്നെ ആർക്കും വേദം മുഴുവനും അറിവില്ല അതിനുള്ള. ഈ വേദത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഭഗവാൻ അറിയാനുള്ളതാണ്. അല്ലാണ്ട് അത് കർമ്മകാണ്ഡത്തിലെ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. അതും അതിന്റെ ഒരു പാർട്ടാണ്. കാരണം എന്താണ്? അത് നമ്മളെ പതുക്കെ പതുക്കെ ഉന്നതിയിലേക്ക് കൊണ്ടുപോവാണ്. പിടിച്ച് നമ്മൾ പറയില്ല, നമ്മൾ നടക്കുമ്പോ, ചെറിയ കുട്ടികൾ നടക്കുമ്പോ പിടിച്ചു നടക്കും, അല്ലെങ്കിൽ നമ്മൾ വാക്കർ കൊടുക്കും, അല്ലെ, പിടിച്ചു നടക്കാൻ വേണ്ടി. എന്നത് വിലയേ ഉള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വിടും. അത് പിന്നെ പിടിച്ചുകൊണ്ടിരുന്നാലും, വലിയ കുട്ടിയായിട്ടും പിടിച്ചുകൊണ്ടിരുന്നാലും കാര്യമില്ല. അതാണ് വേദത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാൻ അറിയാന്നുള്ളതാണ്. ആ കുട്ടീനെ സംബന്ധിച്ച് നടക്കാൻ ഒരു ഹെൽപ്പ് മാത്രമാണ് എന്താണ് ആ വാക്കർ. പിന്നെ ഈ ലോകത്തെ പറ്റി പറഞ്ഞു തരാണ് ബദ്ധാത്മാക്കള്, മുക്താത്മാക്കള്, പിന്നെ പരമാത്മാവ്. ബദ്ധാത്മാക്കൾ എന്ന് പറയുമ്പോ തെറ്റ് പറ്റുന്നവരാണ്. ഈ ഭൗതിക ലോകത്തിലുള്ളവർക്കൊക്കെ തെറ്റ് സംഭവിച്ചിരിക്കും. അത് തെറ്റ് പറ്റാത്തവരാരാണോ അവരാണ് മുക്താത്മാക്കൾ. ആ ലെവലിലേക്ക് നമ്മൾ വളരണം എന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണം പറഞ്ഞാണ് ഏറ്റവും ഉയർന്നിട്ടുള്ളത് ബ്രഹ്മാവ് തൊട്ട് ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഇത് സംഭവിച്ചിരിക്കും എന്നാ പറയുന്നത്. പിന്നെ ഈ ബദ്ധാത്മാക്കളും മുക്താത്മാക്കളാണെങ്കിലും എണ്ണി ഇത്രയില്ല, 1,25,00,000 അങ്ങനൊന്നുമില്ല. സംഖ്യകൾക്ക് അതീതമാണ് അതിന്റെ കൗണ്ട് എന്ന് പറഞ്ഞു തരാണ്. ഇത്ര കഴിഞ്ഞ എന്താണ് 500 വർഷം മുന്നേ ഇത്രയും ജനസംഖ്യ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എത്ര ജനസംഖ്യ വന്നു? അപ്പൊ എന്താണ് ജീവാത്മാക്കളൊക്കെ എവിടെ നിന്ന് വന്നു എന്നുള്ള ചോദ്യങ്ങളൊന്നും ഇവിടെ അർത്ഥമില്ല. പിന്നെ ഭഗവാനെ പറ്റി പറയാണ്, ഭഗവാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ ഇന്ദ്രിയങ്ങൾ, അപ്പൊ നമ്മളെ കണ്ണുകൊണ്ടൊന്നും നമ്മളെ കേൾക്കുന്നുകൊണ്ടൊന്നും ഭഗവാനെ കാണാനോ കേൾക്കാനോ ശ്രമിക്കില്ല. അത് പിന്നെ ഭഗവാൻ എന്ന് പറയുമ്പോൾ ക്ഷരങ്ങൾക്ക് അക്ഷരം, നശിക്കുക, അതല്ലേ ക്ഷരാക്ഷരം, അതിന്റെ അതീതനാണ്. അപ്പൊ അത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ആര് സർവശേഷനായതും ലോകരും വേദങ്ങളും എന്നെ പരമപുരുഷൻ എന്ന് ഭഗവാൻ എന്ന് പറയുമ്പോ ഇങ്ങനത്തെ അവസ്ഥ എത്തണം. നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു വ്യക്തി ആയിരിക്കരുത് ആര് ഭഗവാൻ. നമ്മൾ ഉൾക്കണ്ണുകൊണ്ടാണ്, നമ്മളെ ആത്മാവുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ കാണാൻ. പിന്നെ ശരിക്കും ഭക്തിയുദ്ധ സേവനത്തിൽ അതാണ് രഹസ്യം. ശരിക്കാണ് ഭക്തിയുദ്ധ സേവനത്തിലാണ് ഭഗവാനെ അറിയാൻ കഴിയുക. അല്ലെങ്കിൽ ഭഗവാൻ അറിയുന്നവനാണ് ഭക്തിയുദ്ധ സേവനം ചെയ്യുക. അല്ലെങ്കിൽ ഭക്തിയുദ്ധ സേവനം ചെയ്യുന്നവർക്കാണ് ഭഗവാൻ അറിയാൻ കഴിയുക എന്ന് പറയാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഭക്തിയുദ്ധ സേവനവും ഭഗവാനും ഒന്ന് തന്നെയാണ്. ഇത് രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ ആ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നമ്മ പാപരഹിതനായിട്ട് മാറണം എന്നും കൂടി പറഞ്ഞു തരാണ്. അപ്പൊ പാപരഹിതനാവാൻ മാർഗവും അത് തന്നെയാണ്. ഏത്? ഈ ഭക്തിയുദ്ധ സേവനം തന്നെയാണ്. ഭക്തിയുദ്ധ സേവനത്തിലൂടെ നമുക്ക് നമ്മുടെ പാപരഹിതന്റെ നിലയിലെത്തിച്ചേരാം. അത്രമേൽ വിശുദ്ധവും വൈവിധ്യമാർന്നതും അത്ര ഭക്തിയുദ്ധ സേവനം. ഭക്തി സേവനത്തിന്റെ ശക്തി അത്രയുണ്ട്. കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് അതാണ്. ഹരേർനാമ കേവലനാസ്തൈവ നാസ്തി, അത് നമുക്ക് അറിയാലോ, ഗതിരന്യത. അത് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഭഗവാന്റെ നാമം, പിന്നെ ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനങ്ങൾ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നാമജപം. പിന്നെ നമ്മളോട് ഒന്നും കൂടെ പറഞ്ഞു തരാണ്, സ്വാമി പറഞ്ഞു തരാണ്, നമ്മള് എന്താ പ്രകൃതിയെ കീഴടക്കണം. അല്ലെങ്കിൽ ഭൗതികമായ ആസക്തി എത്രയുണ്ടാവുന്നുവോ അത്രയും ഭഗവാനിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത് എന്ന് പറയാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക എന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. ഉത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഭയങ്കര ടഫാണല്ലേ പ്രഭു? ടഫല്ല, ടഫൊന്നുമില്ല ഹരേ കൃഷ്ണ.
എന്താ ടഫ് തോന്നുന്നത്? പ്രഭുജി എന്തെങ്കിലും സംശയം ഉണ്ടോ? വേറെ എന്തെങ്കിലും ടഫ് തോന്നേണ്ട രീതിയിൽ? മുക്താക്കള് ബദ്ധാത്മാക്കള് മുക്താത്മാക്കള് പിന്നെ ഒന്നും കൂടെ പറഞ്ഞില്ലേ മാതാജി അല്ല പ്രഭുജി? പരമാത്മാവ് ഭഗവാൻ. കേക്കണില്ലേ പ്രഭുജി? പരമാത്മാവ്. ഓക്കെ. മുക്താത്മാക്കള്, ബദ്ധാത്മാക്കള്, പരമാത്മാവ്. അറ്റൻഡൻസ് ലിങ്ക് ഒന്നും കൂടെ ഇട്ട് തരുമോ? ഞാൻ ഇപ്പൊ കയറിയതേ ഉള്ളൂ, എനിക്ക് കറണ്ട് നെറ്റ് ഇല്ലായിരുന്നു ഇതുവരെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ആരെങ്കിലും ഒന്ന് അറ്റൻഡൻസ് ലിങ്ക് ഇട്ട് തരാൻ പറ്റുമോ? ഇട്ടേരാം. എനിക്ക് കറണ്ട് ഇല്ലായിരുന്നു പ്രഭു, നെറ്റ് ഇല്ലായിരുന്നു ഇതുവരെ. ഓക്കെ ഞാൻ ഇട്ടേരാം. തന്നെ കിടപ്പുണ്ട്. ഇല്ല മാതാജി, ഞാൻ അത് നോക്കി. അല്ല, ഞാൻ ഇപ്പൊ കയറിയതേ ഉള്ളൂ, വന്നില്ല, കേറാൻ പറ്റില്ല നേരത്തെ. പ്രഭു ഞാൻ ഇട്ടു. കിട്ടി, വന്ന് പ്രഭു വന്ന്. മാതാജി ഞാൻ അറ്റൻഡൻസ് ഇട്ട് വന്ന നോക്കാം മാതാജി. ഇടയ്ക്ക് നെറ്റ് പോയി. രണ്ടു വട്ടം ഇട്ട് നെറ്റ് പോയായിരുന്നു. പഠിക്കുന്നിടത്തേ നല്ലൊരു ഡെപ്തിലാണ് പോണേ. നല്ലോണം ശ്രദ്ധിച്ചിരുന്നാലേ മനസ്സിലാവുള്ളൂ. അത് ശ്രദ്ധിക്കണം. ഇത് ജ്ഞാനയോഗല്ലേ, അപ്പൊ നമ്മള് പോയിന്റ്സുകള് വളരെ ചെറിയ വേരിയേഷൻസ് ഉള്ളൂ. നമ്മളെല്ലാരും ജനറൽ ആയിട്ട് പറയും നമ്മളെ കർമ്മബലം കർമ്മബലം അല്ല. അപ്പൊ അതിൽ പറയണ്ടില്ലേ, കർമ്മബലം നമ്മളല്ല, നമ്മുടെ അവബോധമാണ്. ലൈവ് ഓഫ് ചെയ്യൂ പ്രഭു. സോറി, ലൈവ്